Hello, good morning. So today we are going to Chennai. Like Chennai, ഞങ്ങൾ ഓഫീസ് മീറ്റപ്പിന് പോവുകയാണ് and the flight was from Kochi. ഇന്നത്തെ വീഡിയോ is all about like what I ate on that flight and like morning flight ആയതുകൊണ്ട് തന്നെ we ordered like a chicken jingli sandwich and like juice ആയിരുന്നു the option and the jingli sandwich was like so good and creamy like fully filled creamy and mayo ആയിരുന്നു and with chicken stuffed and it was like good നല്ല വിശപ്പായതുകൊണ്ട് ഞാൻ നല്ലോണം അടിച്ച് കയറ്റി അത് കഴിഞ്ഞ് പിന്നെ ലൈക്ക് ജ്യൂസ് ആയിരുന്നു ആൻഡ് ഇറ്റ് വാസ് നോട്ട് ദാറ്റ് ബാഡ് നല്ല ഓക്കെ ആയിരുന്നു ഫുഡെല്ലാം അടിച്ച് കയറ്റി സ്വസ്ഥമായിരുന്നപ്പോൾ കുറച്ച് പുറത്തൊക്കെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ക്ലൗഡ്സ് വീഡിയോ ഒക്കെ എടുത്തു ആൻഡ് ബൈ അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ ടാറ്റ.